Hello everyone. Let us discuss about the poem Caring for Animals written by John Silkin. Through the lines, I ask sometimes why these small animals with bitter eyes, why we should care for them. I question the sky, the serene blue water, but it cannot say. It gives no answer. And no answer releases in my head a procession of grey shades patched and whimpering, dogs with clipped ears, whizzing cart horses, a fly without shadow and without thought. Is it with these menaces to our vision, with this procession led by a man carrying wood? We must be concerned. The Holy Land, the rearing green island, should be kindlier than this. Yet the animals, our ghosts, need tending to. Take in the whipped cat and the blinded owl. Take up the man-trapped squirrel upon your shoulder. Attend to the unnecessary beast. From growing mercy and immoderate love, great love for the human animal occurs. And your love grows, your great love grows and grows. At first, we note the point that the poem Caring for Animal was published in Silkin's poetry collection, The Peaceable Kingdom. അപ്പോൾ ഈ കെയറിംഗ് ഫോർ ആനിമൽ എന്ന പോയം എടുത്തിട്ടുള്ളത് ദി പീസബിൾ കിങ്ഡം എന്ന പബ്ലിക്കേഷനിൽ നിന്നാണ്. As the title of the poem indicates the importance of caring and protecting the animals. അപ്പോൾ നമുക്കറിയാമല്ലേ ഈ ഒരു പോയത്തിൻ്റെ ടൈറ്റിൽ തന്നെ എന്താ പറയുന്നത്, കെയറിങ് ഫോർ ആനിമൽസ്. അപ്പോൾ എങ്ങനെയാണ് ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, കെയർ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ ടൈറ്റിൽ തന്നെ സിഗ്നിഫൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്കിനി പോയത്തിലോട്ട് കടക്കാം. പോയത്തിൻ്റെ ലൈൻ ബൈ ലൈൻ അനാലിസിസ് നോക്കാം. I ask sometimes why these small animals with bitter eyes, why we should care for them. അപ്പോൾ നമ്മുടെ റൈറ്റർ പറയുകയാണ് ഫസ്റ്റ് 2 ലൈൻസിൽ തന്നെ എന്താ പറയുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബിറ്റർ ഐയോട് കൂടിയിട്ടുള്ള, നമ്മളെ പേടിപ്പെടുത്തുന്ന കണ്ണുകളോട് കൂടിയിട്ടുള്ള, മോശമായ കണ്ണുകളോട് കൂടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ചെറിയ മൃഗങ്ങളെ നമ്മൾ എന്തിനാണ് സംരക്ഷിക്കുന്നത്, എന്തിനാണ് കെയർ ചെയ്യുന്നത് എന്ന് ഞാൻ പലപ്പോഴും എന്നോട് തന്നെ ചോദിക്കാറുണ്ട് എന്നാണ് ആര് പറയുന്നത്, നമ്മുടെ ഓഥർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയ കണ്ണുകളുള്ള, ദേഷ്യമുള്ള കണ്ണുകളുള്ള മൃഗങ്ങളെ നമ്മൾ എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്ന് പലപ്പോഴും റൈറ്ററോട് തന്നെ ചോദിക്കാറുണ്ട്. ഐ ക്വസ്റ്റ്യൻ ദി സ്കൈ, ദി സെറനി ബ്ലൂ വാട്ടർ, ബട്ട് ഇറ്റ് കനോട്ട് സീ, ഇറ്റ് ഗിവ്സ് നോ ആൻസർ. പിന്നീട് നമ്മുടെ പോയിറ്റ് ആരോടൊക്കെ ചോദിച്ചു എന്നാണ് പറയുന്നത്, ബ്ലൂ സ്കൈ, ആകാശത്തോട് ചോദിച്ചു. അതുപോലെ തന്നെ എന്താണ്, പ്രശാന്തമായിട്ടുള്ള ബ്ലൂ വാട്ടറിനോട്, തിളങ്ങുന്ന നീല കളറിലുള്ള വെള്ളത്തോട്, ജലത്തോട് ചോദിച്ചു. ബട്ട് ഇറ്റ് കനോട്ട് സേ, പക്ഷേ അതിൽ നിന്നൊന്നും തനിക്ക് ഒരു മറുപടി ലഭിച്ചില്ല. ഇറ്റ് ഗിവ്സ് നോ ആൻസർ. അവരാരും തന്നെ എനിക്കൊരു മറുപടി തന്നില്ല എന്നാണ് നമ്മുടെ പോയിറ്റ് പറയുന്നത്. അപ്പോൾ ആകാശത്തോടും സമുദ്രത്തോടും ഒക്കെ എന്താണ് പോയിറ്റ് ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ അവയൊന്നും നമ്മുടെ പോയിറ്റിനുള്ള ആ ഒരു റിപ്ലൈ കൊടുക്കുന്നില്ല. ആൻഡ് നോ ആൻസർ റിലീസസ് ഇൻ മൈ ഹെഡ് എ പ്രൊസഷൻ ഓഫ് ഗ്രേ ഷെയ്ഡ്സ് പാച്ച്ഡ് ആൻഡ് വിംബറിങ്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ പോയിറ്റിൻ്റെ മനസ്സിലും യാതൊരു തരത്തിലുള്ള ചിന്തകളും ഇതിനെക്കുറിച്ച് വരുന്നില്ല. പോയിറ്റിൻ്റെ തലയിൽ എന്താണ്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങളെ സംരക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുന്ന സമയത്ത് അതിനൊരു ഉത്തരം പോയിറ്റിന് പോലും കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്, നമ്മുടെ റൈറ്ററിൻ്റെ തലയിൽ പലവിധ ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ്, ഇതിനൊരു ആൻസർ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഡോഗ്സ് വിത്ത് ക്ലിപ്ഡ് ഇയേഴ്സ്, വീസിംഗ് കാർട്ട് ഹോഴ്സസ്, a fly without shadow and without thought. Is it with these menaces to our vision, with this procession led by a man carrying wood? We must be concerned.
The Holy Land, the rearing green land should be kindlier than this. Dogs with clipped ears. ചെവി മുറിഞ്ഞ ഡോഗ്സിനെ, നായ്ക്കളെ താൻ കാണാറുണ്ട്. അതുപോലെ തന്നെ വീസിംഗ് കാർട്ട് ഹോഴ്സസ്, കഷ്ടപ്പെട്ട് കുതിരവണ്ടി വലിക്കുന്ന കുതിരകളെയും താൻ കാണാറുണ്ട്. എ ഫ്ലൈ വിത്തൗട്ട് ഷാഡോ ആൻഡ് വിത്തൗട്ട് തോട്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികളെ, യാതൊരു തരത്തിലുള്ള ചിന്തകളുമില്ലാതെ, അതുപോലെ തന്നെ നിഴൽ പോലും കാണാത്ത തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രാണികളെയും താൻ കാണാറുണ്ട് എന്ന് പറയുകയാണ് ആര്? പോയിറ്റ്. ഈസ് ഇറ്റ് വിത്ത് ദീസ് മെനേസസ് ടു അവർ വിഷൻ, with this procession led by a man carrying wood, we must be concerned? പിന്നീട് പോയിട്ട് പറയുകയാണ്, ജീവിതഭാരം തോളിലേറ്റി നടക്കുന്ന മനുഷ്യന് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് സങ്കടപ്പെടേണ്ടതുണ്ടോ എന്ന് ആര് ചോദിക്കുകയാണ്? പോയിട്ട് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ടേം, ഒരു വേർഡ് പറയുന്നുണ്ട്. എന്താണ്? എ മാൻ ക്യാരിയിങ് വുഡ് എന്നത്. അപ്പോൾ മാൻ ക്യാരിയിങ് വുഡ് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് ആരെയാണ്? ജീസസിനെയാണ്. ഓക്കെ, അപ്പോൾ ജീസസ് മരക്കുരിശ് ചുമന്നതൊക്കെയാണ് ഈ ഒരു ടേമിലൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ജീസസിനെയാണ് ഇതിൽ കാണിച്ചു തരുന്നത് നമുക്ക്. അപ്പോൾ പോയിട്ട് പറയുകയാണ്, ജീവിതഭാരം തോളിലേറ്റി നടക്കുന്ന മനുഷ്യർ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട്, ചെവി മുറിഞ്ഞ ഡോഗ്സ്, അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് കുതിരവണ്ടി വലിക്കുന്ന കുതിരകൾ, ഇത്തരത്തിലുള്ള ദയനീയ കാഴ്ചകളൊക്കെ കണ്ട് അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്ന് ആര് ചോദിക്കുകയാണ്? നമ്മുടെ പോയിറ്റ് ചോദിക്കുകയാണ്. ദി ഹോളി ലാൻഡ്, ദി റയറിംഗ് ഗ്രീൻ ലാൻഡ് ഷുഡ് ബി കൈൻഡ്ലിയർ ദാൻ ദിസ്. പിന്നീട് പറയുന്നുണ്ട്, ദി ഹോളി ലാൻഡ്. ഹോളി ലാൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എവിടെയാണ്? ഹെവനാണ്, സ്വർഗമാണ്. അപ്പോൾ സ്വർഗത്തിൽ, ഹെവനിൽ മൃഗങ്ങളെല്ലാവരും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഹോളി ലാൻഡ് നമ്മുടെ ലാൻഡിനേക്കാളും എത്രയോ സേഫാണ് മൃഗങ്ങൾക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, എറ്റ് ദി ആനിമൽസ് അവർ ഗോസ്റ്റ് നീഡ് ടെൻഡിങ് ടു, ടേക്ക് ഇൻ ദി വിത്ത് ദി കാറ്റ് ആൻഡ് ദി ബ്ലൈൻഡഡ് ഔൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വായിച്ച 2 ലൈനിലെ സവിശേഷത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. എന്താണ് അതിൽ പറയുന്നത്? എറ്റ് ദി ആനിമൽസ് അവർ ഗോസ്റ്റ്. നമ്മുടെ ഗോസ്റ്റായിട്ടാണ് ആരെ കാണുന്നത്? ആനിമൽസിനെ കാണുന്നത്. അപ്പോൾ പൊതുവേയുള്ളൊരു ചിന്താരീതിയാണ് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് മൃഗങ്ങളായിട്ട് മാറും എന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആനിമൽസിനെ ഇവിടെ ഗോസ്റ്റായിട്ട് കാണുന്നത്. ഓക്കെ, എറ്റ് ദി ആനിമൽസ് അവർ ഗോസ്റ്റ് നീഡ് ടെൻഡിങ് ടു. അവരെ പരിപാലിക്കേണ്ടതുണ്ട്, അവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതുണ്ട്, അവരെ നമ്മൾ കെയർ ചെയ്യേണ്ടതുണ്ട്, ഓരോ ആനിമൽസിനെയും. ടേക്ക് ഇൻ ദി വിപ്ഡ് കാറ്റ് ആൻഡ് ദി ബ്ലൈൻഡഡ് ഔൾ, ടേക്ക് അപ്പ് ദി മാൻ ട്രാപ്ഡ് സ്ക്യൂറൽ അപ്പോൺ യുവർ ഷോൾഡർ, അറ്റൻഡ് ടു ദി അൺനെസസറി ബീസ്റ്റ്. പിന്നെ നമ്മൾ വിപ്ഡ് കാറ്റിനെ, വിപ്ഡ് മീൻസ് ഇഞ്ചേർഡ്, എന്തെങ്കിലും പരിക്ക് പറ്റിയ അതുപോലെ തന്നെ മുറിവൊക്കെ ഏറ്റിട്ടുള്ള കാറ്റിനെ, പൂച്ചകളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ബ്ലൈൻഡഡ് ഔൾ, കണ്ണ് കാണാത്ത മൂങ്ങകളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ കെണിയിൽ അകപ്പെട്ട സ്ക്യൂറലിനെ, അണ്ണാൻകുട്ടിയെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ സംരക്ഷിക്കുകയും കെയർ ചെയ്യുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ് നമ്മുടെ പോയിറ്റ് ഈ ലൈൻസിലൂടെ പറയുന്നത്. ഓക്കെ, സോ ദി പോയിന്റ് ജെന്റ്ലി റിമൈൻഡ്സ് us that caring for animals will make us realize that we too are human animals in need of love and care. അപ്പോൾ നമ്മൾ ആനിമൽസിനെ കെയർ ചെയ്യുന്നത് വഴി, ആനിമൽസിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് വഴി നമ്മൾ ഹ്യൂമൻ ബീയിങ്ങിനെയും കൂടിയാണ് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് എന്നാണ് ഇവിടെ പോയിറ്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആനിമൽസിനെ നമ്മൾ കെയർ ചെയ്യുന്ന സമയത്ത് അതേ ഒരു കെയറിങ് നമുക്ക് ഹ്യൂമൻ ബീയിങ്സിനും കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ദെൻ ഫ്രം ഗ്രോയിങ് മേഴ്സി ആൻഡ് എ മോഡറേറ്റ് ലവ്, great love for the human animal occurs, and your love grows, your great love grows and grows. അപ്പോൾ ജോൺ സിൽക്കിൻ ഈ പോയം അവസാനിപ്പിക്കുന്നത് തന്നെ നമുക്ക് നല്ലൊരു മെസ്സേജ് തന്നുകൊണ്ടാണ്. പറയുന്നത്?
From growing mercy and a moderate love, great love for the human animal occurs. ഹ്യൂമനും അതുപോലെ തന്നെ ആനിമൽസിനും എല്ലാവർക്കും വേണ്ടത് എന്താണ്? മേഴ്സി ആൻഡ് ലവ് തന്നെയാണ് അല്ലേ? അനുകമ്പയും സ്നേഹവും തന്നെയാണ് ആർക്ക് വേണ്ടത്? ഹ്യൂമൻ ബീങ്സിനായാലും ശരി ആനിമൽസിനായാലും നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? മേഴ്സി ആൻഡ് ലവ് ആണ്. ഓക്കെ, അപ്പോൾ അവരോട് അനുകമ്പ കാണിക്കുക, കരുണ കാണിക്കുക, അതുപോലെ തന്നെ എന്താണ് അവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോയം അവസാനിപ്പിക്കുന്നത്. ഓക്കെ, ആൻഡ് യുവർ ലവ് ഗ്രോസ്, യുവർ ഗ്രേറ്റ് ലവ് ഗ്രോസ് ആൻഡ് ഗ്രോസ്. അതോട് കൂടിയിട്ട് അപ്പോൾ നമ്മൾ ഹ്യൂമൻ ബീങ്സിനായാലും ശരി ആനിമൽസിനായാലും ശരി അവരോട് അനുകമ്പയും സ്നേഹവും കാണിക്കുന്നത് വഴി എന്താണ്? നമ്മുടെ ലവും എന്താണ്? വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സ്നേഹവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ ത്രൂ ദിസ് പോയം Silkin conveys a message that we, the human beings, are responsible to protect all living beings and should teach a feeling of love and compassion towards our fellow beings. അപ്പോൾ ജോൺ സിൽക്കിൻ ഒരു മെസ്സേജ് നമുക്ക് പകർന്നു തന്നുകൊണ്ടാണ് ഈ ഒരു പോയം അവസാനിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ എത്രത്തോളം ആനിമൽസിനെയും ബേർഡ്സിനെയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഹ്യൂമൻ ബീങ്സിനെയും കെയർ ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുവഴി എന്താണ് നമുക്ക് നമ്മുടെ സ്നേഹം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക, നമ്മുടെ ലവ് ഇങ്ങനെ എന്താണ് ഗ്രോ ചെയ്തുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കും എന്നാണ് നമ്മുടെ പോയറ്റ് ഈ ഒരു പോയത്തിലൂടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ കെയറിങ് ഫോർ ആനിമൽസ് എന്ന പോയത്തിലൂടെ നമുക്ക് മെയിനായിട്ട് പറഞ്ഞു തരുന്നത് എന്താണ്? ഹ്യൂമൻ ബീങ്സിനെയും അതുപോലെ തന്നെ ആനിമൽസിനെയും ഒക്കെ കെയർ ചെയ്യണം. അതൻ അവരോട് എന്താണ് മേഴ്സി, അനുകമ്പ, കരുണ കാണിക്കണം, അവർക്ക് ലവ്, സ്നേഹം പകർന്നു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പോയറ്റ് ഈ ഒരു പോയം അവസാനിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രൊട്ടക്റ്റിംഗ് ആൻഡ് കെയറിങ് ആനിമൽസ് ആണ് ഈ ഒരു പോയത്തിൻ്റെ മെയിൻ തീം. നമ്മൾ എങ്ങനെ ഹൗ ടു പ്രൊട്ടക്റ്റ് ആൻഡ് കെയർ ആനിമൽസ്, എങ്ങനെയാണ് ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, കെയർ ചെയ്യേണ്ടത് എന്നതാണ് ഈ ഒരു പോയത്തിലൂടെ നമുക്ക് ജോൺ സിൽക്കിൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കെയറിങ് ഫോർ ആനിമൽസ് എന്ന പോയത്തിൽ വരുന്നത്. ഓക്കെ.